നമസ്കാരം, ഞാൻ സുരേഷ് ശ്രീധർ. വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാസാദി വെള്ളി കുറവലങ്ങാട് ഭക്തമറിയം ഫുർവാനപ്പള്ളി ഭക്തിസാഗരമായി. സർക്കാർ ഓഫീസുകളിലെ പ്ലാസ്റ്റിക് നിരോധനം ജില്ലാ കളക്ടറുടെ ഉത്തരവ് അട്ടിമറിക്കപ്പെടുന്നു. കോഴ സംസ്ഥാന സീഫാം പൂർണ്ണമായും പച്ചപ്പണിയുന്നു. തൊണ്ടി വാഹനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. മോഷണം പോയ കാർ തിരികെ എത്തിച്ചു മൗക്ലിസിനിയിൽ വലയിലെന്ന് സൂചന. വാർത്തകൾ വിശദമായി. മാസാദി വെള്ളിയാഴ്ച മുത്തിയമ്മയുടെ അനുഗ്രഹം തേടി ആയിരങ്ങൾ കുറവലങ്ങാട്ടെത്തി. പ്രഭാതം മുതൽ ഭക്തയേറെ പ്രവാഹമായിരുന്നു. ചരിത്രവും ഐതിഹ്യവും സമ്മേളിക്കുന്ന കുറവലങ്ങാട് മർത്തമറിയം ഫോറാനപ്പള്ളി മാസാദി വെള്ളിയാഴ്ച അക്ഷരാർത്ഥത്തിൽ ഭക്തസാഗരമായി. മുത്തിയമ്മയുടെ തിരുസന്നിധിയിലെത്തി തങ്ങളുടെ വേദനകളും യാതനകളും അർപ്പിച്ച് തങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥയായ അമ്മയുടെ പക്കൽ അപേക്ഷകൾ സമർപ്പിച്ച് മടങ്ങാൻ പതിനായിരങ്ങളാണ് മർത്തമറിയം ഫോറാനപ്പള്ളിയിലേക്ക് എത്തിയത്. അമ്പരചുംബിയായി നിൽക്കുന്ന മർത്തമറിയം ഫോറാനപ്പള്ളിയുടെ തിരുമുറ്റത്തെ കരിങ്കൽ കുരിശിൽ എണ്ണയൊഴിച്ചു പ്രാർത്ഥിക്കാൻ ഭക്തരുടെ തിരക്ക് അതിരാവിലെ തന്നെ പ്രകടമായിരുന്നു. രാവകൽ ഭേദമില്ലാതെ ആയിരങ്ങൾ തിരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ ഭക്തസാഗരമായി നാട് മാറുകയായിരുന്നു. കരിങ്കൽ കുരിശിൽ എണ്ണയൊഴിച്ച് തിരിതെളിച്ചു പ്രാർത്ഥിക്കുന്നതോടെ തങ്ങളുടെ വേദനകളും യാതനകളും ഇല്ലാതായി മാറുമെന്ന പരമ്പരാഗത വിശ്വാസമാണ് ആയിരങ്ങളെ മുത്തിയമ്മയുടെ സന്നിധിയിലേക്ക് എത്തിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വിളനിലമായ നാട്ടിൽ മതസൗഹാർദ്ദത്തിന്റെ പര്യായമായി നിലകൊള്ളുന്ന ചെറിയ പള്ളിയിലെത്തി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതും വിശ്വാസികൾ പരമ്പരാഗതമായി തുടർന്നു പോരുന്നതാണ്. ജാതിമത ഭേദമില്ലാതെ പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്ന മാസാദി വെള്ളിയാഴ്ചകളിൽ അക്ഷരാർത്ഥത്തിൽ നാടിന് മതമൈത്രിയുടെ വലിയ സന്ദേശമാണ് സമ്മാനിക്കുന്നത്. പ്ലാസ്റ്റിക് രഹിത മാലിന്യമുക്ത കോട്ടയം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ഓഫീസുകളിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശം കാറ്റിൽ പറത്തുന്നു. സർക്കാർ ഓഫീസുകളിൽ എവിടെയും പ്ലാസ്റ്റിക് പ്രളയം. സർക്കാർ ഓഫീസുകളിലും പൊതുസ്ഥാപനങ്ങളും പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്ലാസ്റ്റിക് രഹിത മാലിന്യമുക്ത കോട്ടയം തീവ്രയജ്ഞ പരിപാടി സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ അട്ടിമറിക്കുന്നതായി ആക്ഷേപം. കോട്ടയം ജില്ലാ കളക്ടർ മിനി ആന്റണിയാണ് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സർക്കാർ ഓഫീസുകളിൽ നിന്നും പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്നാൽ ജില്ലയിലെ മിക്ക സർക്കാർ ഓഫീസുകളിലും കലക്ടറുടെ ഉത്തരവിന് പുല്ലുവിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്. സർക്കാർ വകുപ്പുകളും ഓഫീസുകളും പൊതുസ്ഥാപനങ്ങളും സംഘടിപ്പിക്കുന്ന യോഗങ്ങളിലും മറ്റും പ്ലാസ്റ്റിക്കും ഫ്ലെക്സും ഇനി കാണരുതെന്നാണ് പ്ലാസ്റ്റിക് രഹിത മാലിന്യമുക്ത കോട്ടയം തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായി സർക്കാർ ഓഫീസുകൾക്കായി കലക്ടർ മിനി ആന്റണി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിലുള്ളത്. പേപ്പർ, തുണി, ചണം എന്നിവ ഉപയോഗിച്ചുള്ള ഫയൽ, ബാഗ്, ബാനർ എന്നിവ ഉപയോഗിക്കുകയും ചായയും ഭക്ഷണവും നൽകുന്നതിന് പ്ലാസ്റ്റിക് കപ്പുകളും പാത്രങ്ങളും കണ്ടെയ്നറുകളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇതിനു പകരം പേപ്പർ കപ്പുകളോ ഗ്ലാസുകളോ പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കാം. ഓഫീസുകളിലേക്ക് ഭക്ഷണം കൊണ്ടുവരാൻ പ്ലാസ്റ്റിക് കാരി ബാഗുകൾ പാടില്ല. ഓഫീസുമായി ബന്ധപ്പെടുന്ന പൊതുജനങ്ങളും പ്ലാസ്റ്റിക് കാരി ബാഗുകൾ ഒഴിവാക്കണം. ഓഫീസിനുള്ളിലും പരിസരങ്ങളിലും കാലങ്ങളായി പൊടി പിടിച്ചു കിടക്കുന്ന പേപ്പറുകളും ഫയലുകളും ഉപയോഗയോഗ്യമല്ലാത്ത ഫർണിച്ചർ, വാഹനാവശിഷ്ടങ്ങൾ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് സാമഗ്രികൾ തുടങ്ങിയവ സർക്കാർ അനുശാസിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി വിറ്റഴിക്കാനോ നശിപ്പിക്കാനോ നടപടികൾ സ്വീകരിക്കാൻ ഓഫീസ് മേധാവികൾ ശ്രദ്ധിക്കണമെന്നും കലക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ ഭരണപക്ഷ പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ സമരപ്രഖ്യാപന നോട്ടീസുകളും ബാനറുകളും ഫ്ലെക്സുകളും സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ നിരന്നിരിക്കുന്ന ദൃശ്യങ്ങൾ ജില്ലയിലെവിടെയും കാണാം. മിക്ക ഓഫീസുകളിലും മിനറൽ വാട്ടർ ബോട്ടിലുകൾ കുന്നുകൂടി കിടക്കുകയാണ്. കോഴയിലെ സംസ്ഥാന സീഡ് ഫാമിൽ പൂർണ്ണമായി തന്നെ വിളവിറക്കി. കാലാവസ്ഥ അനുകൂലമായില്ലെങ്കിൽ കൃഷി പ്രതിസന്ധിയിലേക്ക്. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കോഴയിലെ സംസ്ഥാന സീഡ് ഫാം പൂർണ്ണമായി തന്നെ പച്ചപ്പണിഞ്ഞു കഴിഞ്ഞു. വിതയും നടീലുമായി ഫാമിലെ ഏതാണ്ട് 20.5 ഏക്കറോളം വരുന്ന സ്ഥലം പൂർണ്ണമായി തന്നെ കൃഷി ഇറക്കിയിട്ടുണ്ട്. യഥാസമയം കൃഷി ഇറക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രകൃതി കനിഞ്ഞില്ലെങ്കിൽ വൻ പ്രതിസന്ധി നേരിടേണ്ടി വരും എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പോഴത്തെ കാലാവസ്ഥ വിതയ്ക്കും നടീലിനും അനുയോജ്യമാണെങ്കിലും മഴ തുടർന്ന് ലഭിച്ചില്ലെങ്കിൽ കൃഷി അവതാളത്തിലാകും. ഉമ്മ, പ്രത്യാശ എന്നീ വിത്തുകളാണ് സീഡ് ഫാമിൽ ഇക്കുറി വിതച്ചിരിക്കുന്നത്. സീഡ് ഫാമിൽ തന്നെ വിളയിച്ചെടുത്ത ഉമ്മ വിത്താണ് വിതയ്ക്കാൻ ഉപയോഗിച്ചത്. അടൂർ ഫാമിൽ നിന്ന് എത്തിച്ചാണ് പ്രത്യാശ വിത്ത് നട്ടിരിക്കുന്നത്. 120 ദിവസം പ്രായം വരുന്ന ഉമ്മ വിത്ത്, 110 ദിവസം പ്രായം വരുന്ന പ്രത്യാശ നെൽച്ചെടിയും കതിരണിയുന്നതിന് പ്രകൃതിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ എന്നുള്ള കാർഷിക ശാസ്ത്ര രംഗത്തുള്ളവർ പോലും ചൂണ്ടിക്കാണിക്കുകയാണ്. ഫാമിൽ നിലവിലുള്ള 18 തൊഴിലാളികളും കരാർ അടിസ്ഥാനത്തിലുള്ള 2 തൊഴിലാളികളും ചേർന്നാണ് ഫാമിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിന്നും വർക്ക് അറേഞ്ച്മെന്റിൽ കൂടുതൽ തൊഴിലാളികൾ ലഭ്യമാക്കാറുണ്ടെന്നും കൃഷി ഓഫീസർ ടിസമ്മ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ തൊണ്ടി വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. ലേല നടപടികൾക്ക് നിയമക്കുരുക്ക്. വാഹനങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വില വരുന്നവയാണെങ്കിൽ പോലും മതിയായ സൗകര്യമില്ലാതെ വരുന്ന സാഹചര്യത്തിൽ അവ നാശത്തിലേക്ക് നീങ്ങുകയാണ് സാധാരണ കാഴ്ചയാണ്.
വാഹന നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ പൂർണ്ണമായി തീരാതെ ബന്ധപ്പെട്ടവർക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന സാഹചര്യം നിലവിലുള്ളതിനാൽ വാഹനങ്ങൾക്ക് നശിക്കുക മാത്രമാണ് വിധി വർഷങ്ങൾക്ക് ശേഷം വാഹനം വിട്ടുകിട്ടിയാലും അവ തിരിയെടുക്കാൻ ഉടമകളും കൂട്ടാക്കാറില്ല തുരുമ്പായി മാറുന്ന വാഹനങ്ങൾ പത്രപരസ്യം നൽകി വിറ്റഴിക്കുകയാണ് സാധാരണയായി ചെയ്യുന്നത് കാര്യത്തിൽ നിയമഗുരുക്ക് നിയമപാലകർക്ക് വിനയാകാറുണ്ട് ലേലം നടത്തിയാലും ലേലം കൊള്ളാൻ ആരും എത്താത്ത സാഹചര്യത്തിൽ വാഹനങ്ങൾ അവിടെ തന്നെ കിടക്കുകയാണ് പതിവ് പോലീസ് സ്റ്റേഷനുകളിൽ തൊണ്ടി വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്ന സ്ഥിതി അസാധാരണമല്ല കുറവലങ്ങാട് കടുത്തുരുത്തി മരങ്ങാട്ടുപള്ളി സ്റ്റേഷനിലെത്തുന്ന ആർക്കും ഈ സ്ഥിതി കാണാൻ കഴിയും കുറഞ്ഞത് 10-ലേറെ വാഹനങ്ങൾ ഓരോ സ്റ്റേഷൻ മുറ്റത്തും നാശത്തിൻ്റെ വിളികാത്ത് കിടക്കുന്ന സ്ഥിതിയാണുള്ളത് എംസി റോഡടക്കം കടന്നു പോകുന്നതിനാലാവാം കുറവലങ്ങാട് സ്റ്റേഷനിലാണ് താരതമ്യേന തൊണ്ടി വാഹനങ്ങളുടെ എണ്ണം കൂടുതലുള്ളത് വിവിധ മോഷണ കേസുകളുമായി ബന്ധപ്പെട്ട് പിടികൂടുന്നവയും വിവിധ അപകടങ്ങളിൽ പെടുന്നവയുമായ വാഹനങ്ങളാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നത് തൊണ്ടി വാഹനങ്ങൾ സൂക്ഷിക്കുന്നതിന് പോലീസ് സ്റ്റേഷനിൽ മതിയായ ക്രമീകരണങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ മഴയും വെയിലുമേറ്റ് പുറം സ്ഥലത്ത് കിടക്കാനാണ് ഈ വാഹനങ്ങളുടെ വിധി വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ വർഷങ്ങളോളം നീളുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ അതോടെ നാശത്തിലേക്കും നീങ്ങും വർഷങ്ങൾ നീളുന്ന നിയമ നടപടികൾക്കൊടുവിൽ വാഹനങ്ങൾ ഉടമകൾക്കോ ബന്ധപ്പെട്ടവർക്കോ വിട്ടുകിട്ടുമ്പോൾ തുരുമ്പായി മാറുന്ന അവസ്ഥയാണുള്ളത് അനധികൃത മണൽ ശേഖരവുമായി കടന്നുപോകുന്ന വാഹനങ്ങൾ പിടികൂടുമ്പോൾ അവ സൂക്ഷിക്കുന്നത് പിടികൂടിയ മണലിനൊപ്പമാണ് ആയിരക്കണക്കിന് കിലോഗ്രാം തൂക്കം വരുന്ന മണലുമായി വാഹനങ്ങൾ മഴയും വെയിലുമേറ്റ് കിടക്കുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ കാലക്രമേണ നശിക്കുക സ്വാഭാവികമാണ് KPCC അംഗം ടി ജോസഫിന്റെ മോഷണം പോയ കാർ പൊള്ളാച്ചിയിൽ നിന്ന് തിരികെ എത്തിച്ചു വാഹനവുമായി കടന്ന ഡ്രൈവർ മൗഗ്ലി സുനിൽ പോലീസ് വലയിലെന്ന് സൂചന KPCC അംഗം ടി ജോസഫിന്റെ മോഷണം പോയ കാർ പൊള്ളാച്ചിയിൽ നിന്ന് കുറവലങ്ങാട്ട് തിരികെ എത്തിച്ചു കഴിഞ്ഞ തിങ്കളാഴ്ച പട്ടാപകലാണ് കുറവലങ്ങാട് ടൗണിൽ നിന്നും കാർ മോഷണം പോയത് ടി ജോസഫിന്റെ ഡ്രൈവർ മൗഗ്ലി സുനിൽ എന്നറിയപ്പെടുന്ന എറണാകുളം സ്വദേശി സുനിലാണ് കാറുമായി മുങ്ങിയത് കോയമ്പത്തൂരിൽ നിന്നാണ് പോലീസ് കാർ കണ്ടെടുത്തത് നെറ്റുമാനൂർ CI ഷാജു ജോസ് കുറവലങ്ങാട് SI CB തോമസ് എന്നിവർ നേരത്തെ പോലീസ് സംഘമാണ് കേസന്വേഷണം പോലീസ് സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ച് സുനിലിനായുള്ള അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട് ഇതിനിടെ സുനിൽ പൊള്ളാച്ചിയിലുണ്ടെന്ന് ഏകദേശ സൂചന പോലീസിന് ലഭിച്ചിട്ടുള്ളതായും അറിയുന്നു